ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ക്ലയന്റ് അപ്ഡേറ്റ് വീഡിയോ ആണ്. ഫ്രം യൂറാക്കനൽസ് പെരുമ്പാവൂർ എറണാകുളം ടു മീനു ഫ്രം ചാലക്കുടി ഫീമെയിൽ ഷിച്ചു പപ്പി സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് ഡെലിവറി ചെയ്തിട്ടുള്ള ഒരു അപ്ഡേറ്റഡ് വീഡിയോ ആണ്. ഒരു ഫ്രണ്ട്ലി ആൻഡ് പ്ലേഫുൾ ആയിട്ടുള്ള ഒരു ഡോഗ് ബ്രീഡ് ആണ്. ഇവരൊരു കമ്പാനിയൻ ഡോഗ് കൂടിയാണ്. ഇവർ കുട്ടികളായിട്ട് മൾട്ടിലി പീപ്പിളായിട്ട് വളരെ ഇണക്കവും എന്നാൽ ഒട്ടും അഗ്രസീവ് അല്ലാത്തൊരു ഡോഗ് ബ്രീഡ് ആണ്. ഇവർ പൊതുവെ ടോയ് ബ്രീഡ് കാറ്റഗറിയിൽ പെട്ടൊരു ഡോഗ് ബ്രീഡ് ആണ്. നിങ്ങളിതുപോലത്തെ ടോപ്പ് ക്വാളിറ്റിയിൽ വരുന്ന ഷിച്ചു പപ്പീസിനെ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. നമ്മുടെ കയ്യിൽ ബെസ്റ്റ് പ്രൈസിന് ബെസ്റ്റ് റേറ്റിന് ഷിച്ചു പപ്പീസ് അവൈലബിൾ ആണ്. ഓൾസോ ഗുഡ് ഇമ്പോർട്ടൻ്റ് ആൻഡ് വെറ്റ് സർട്ടിഫൈഡ് ആയിട്ടുള്ള ഷിച്ചു പപ്പീസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. വിത്ത് കേസി വിത്തൗട്ട് കേസി പപ്പീസ് അവൈലബിൾ ആണ്. ഓൾസോ ഓൾ ഇന്ത്യ ഓൾ കേരള എല്ലാ പ്ലേസുകളിലേക്കും സേഫ് ആൻഡ് സെക്യൂർ ഡെലിവറിയും പോസിബിൾ ആണ്. അതുകൂടാതെ നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടുതൽ ഓഫേഴ്സും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം ആൻഡ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ ചെയ്യുക.